so empty. The only thing I can see is my own silhouette. I'm getting stronger step by. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ദുബായിലെ അൽ ഖവാനജിലുള്ള ലാസ്റ്റ് എക്സിറ്റിലാണ് നിൽക്കുന്നത്. ഇതൊരു ഫുഡ് ട്രക്ക് പാർക്കാണ്. ഇവിടെ ഒരുപാട് ഫുഡ് ട്രക്കും അതുപോലെ കണ്ടെയ്നർ റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. പിന്നെ ഡ്രൈവ് ത്രൂ ബുക്കിംഗ് അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു അഗ്രികൾച്ചറൽ തീംഡ് ലാൻഡ്സ്കേപ്പിംഗ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു മാൻമെയ്ഡ് ലേക്ക് ഉണ്ട്. അതിന് കുറുകെയായിട്ടൊരു ബ്രിഡ്ജ് ഉണ്ട്, ലവ് ലോക്ക് ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. അതുപോലെ നമുക്കിവിടെ വരുന്നതിന് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ദുബായിൽ നമുക്ക് ഫ്രീ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്ലേസാണിത്. നമ്മൾ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുള്ളതാണ്, പക്ഷേ നമുക്കൊരിക്കലും മടുപ്പ് തോന്നത്തില്ല ഇവിടെ വരാനായിട്ട്. അതുപോലെ തന്നെ ഇപ്പം നല്ല ക്ലൈമറ്റും ആയി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും എല്ലാവരുമായിട്ടും വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ആദ്യം മുതൽ കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ പാർക്കിങ്ങിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരുപാട് പാർക്കിംഗ് അവൈലബിൾ ആണ്. ഇപ്പോൾ ടൈം 5 മണിയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ റഷ് ഉണ്ടാവും. അതുപോലെ തന്നെ പാർക്കിംഗ് ഫീ ഇല്ല. അതുപോലെ ഇവിടെ എൻട്രി ഫീ ഇല്ല. എല്ലാം ഫ്രീ ആണ്.
ഇവിടെ വന്നിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ കോർട്ടിയാർഡിലായിട്ട് ഓരോ ഫുഡ് ട്രക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡ്രൈവ് ത്രൂ തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാം. അപ്പം വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ആവശ്യം വരുന്നില്ല നമുക്ക്. ഇവിടെ ഒരു ലേക്കൊക്കെ ഉണ്ട്. ആർട്ടിഫിഷ്യൽ ലേക്കാണ്. Walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for regrets. I've been flying from town to town, from London to Taiwan. I've been all around the globe, trying to protect your soul. We are heroes tonight. We will fly above the sky. We are heroes tonight. Yeah. We are heroes tonight. We will fly above the sky. We are heroes tonight. ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് പ്രോമിസ് ബ്രിഡ്ജിലാണ്. ലാസ്റ്റ് എക്സിലുള്ള പ്രോമിസ് ബ്രിഡ്ജിൽ. ഈ ബ്രിഡ്ജിൻ്റെ അട്രാക്ഷൻ നിങ്ങൾക്ക് കാണാം. രണ്ട് സൈഡിലും ഫുൾ ലോക്ക് ഇട്ടിരിക്കുകയാണ്. ഇത് ഓരോ കപ്പിൾസ് അല്ലെങ്കിൽ ലവേഴ്സ് അവരുടെ നെയിം എഴുതിയിട്ടും ആ കീ ഈ രണ്ട് സൈഡിലുള്ള ലേക്കിലേക്ക് എറിയും. നിങ്ങൾക്ക് കാണാം ഈ ഫുൾ എല്ലാ ലോക്കിലും ഓരോരുത്തരുടെ നെയിം എഴുതിയിട്ടുണ്ട്. We will fly above the sky. We are heroes tonight. Yeah, we are heroes.
to town, from London to Taiwan. I've been all around the globe trying to protect your soul.